കാസർഗോഡ് 10-വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ പ്രതിയെ കേരളത്തിലെത്തിച്ചു. ആന്ധ്രയിൽ നിന്നാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. അറസ്റ്റ് രേഖപ്പെടുത്തി. പ്രതിയെ നാളെ കോടതിയിൽ ഹാജരാക്കും. വിവരങ്ങളുമായി ജോസഫ് അഗസ്റ്റിൻ കാസർഗോഡ് നിന്ന്. ജോസഫ്, പ്രതിയെ കേരളത്തിൽ എത്തിച്ചിരിക്കുന്നു. ഇപ്പോൾ എവിടെയാണ് ഇയാളെ കൊണ്ടുപോകുന്നത്? തുടർ നടപടികൾ എന്താണ്? ഇപ്പോൾ അദ്ദേഹത്തെ കാസർഗോഡ് ഫോസ്റ്റർ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. അല്പസമയത്തിനുള്ളിൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ രേഖപ്പെടുത്തും. അതിനുശേഷം നാളെ ഹോസ്ദുർഗ് 1-ാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കും. ഈ ആന്ധ്രയിലെ ധോണിയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന സ്ഥലത്ത് നിന്നാണ് അദ്ദേഹത്തെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. പി എ സലാം എന്ന് വിളിപ്പേരുള്ള സലീം എന്ന് വിളിക്കുന്ന സൽമാനാണ് ഇപ്പോൾ പോലീസിന്റെ പിടിയിലുള്ളത്. അയാള് കുടകു സ്വദേശിയാണ്. ഏറെക്കാലമായി പറഞ്ഞക്കാടാണ് താമസിക്കുന്നത്. ഈ പ്രതിയെ ധോണിയിൽ നിന്ന്, ആന്ധ്രാപ്രദേശിലെ ധോണിയിൽ നിന്ന് പോലീസ് കസ്റ്റഡിയിലെടുക്കുമായിരുന്നു. ആ സമയം ഇയാൾ ഒരു ജോലിക്ക് വേണ്ടിയുള്ള ശ്രമത്തിലായിരുന്നു. ആ സമയത്താണ് പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുക്കുന്നത്. ബന്ധുവിനെ വിളിച്ച ഫോൺ കോളാണ് ഇയാളിലേക്ക് ഇയാളെ പിടികൂടാൻ പോലീസിന് സഹായകരമായത്. ഏതൊക്കെയായാലും ഹോസ്ദുർഗ് പോലീസ് സ്റ്റേഷനിൽ ഇയാളെ എത്തിച്ചിട്ടുണ്ട്. അല്പസമയത്തിനകം അറസ്റ്റ് രേഖപ്പെടുത്തി നാളെ കോടതിയിൽ ഹാജരാക്കും. പി ജി ജോസഫ്, നമുക്കറിയാം ഇയാളുടെ അത്ര വ്യക്തമല്ലാത്ത ഒരു ദൃശ്യങ്ങൾ മാത്രമായിരുന്നു പോലീസിന് ലഭ്യമായിരുന്നത്. അത് വെച്ചുള്ള അന്വേഷണമാണ് നടന്നത്. എങ്ങനെയാണ് ഇയാളിലേക്ക് പോലീസ് എത്തിയത്? ഫിജി, ഇദ്ദേഹത്തിന്റെ ഭാര്യ നൽകിയ ഒരു മൊഴി വളരെ പ്രധാനമായിരുന്നു. അതായത് ഇയാൾ 5 ദിവസം വരെ ഭക്ഷണം ഇല്ലാതെ ഒരേ ഡ്രസ്സ് ധരിച്ചുകൊണ്ട് നടക്കും എന്ന് ഇയാളുടെ ഭാര്യ ഒരു പോലീസിന് മൊഴി നൽകിയിരുന്നു. സമാന CCTV ദൃശ്യങ്ങളിൽ 5 ദിവസം വരെ ഇയാൾ ഇതേ വസ്ത്രം ധരിച്ച് പലയിടങ്ങളിലൂടെ നടക്കുന്നതായി പോലീസിന് വിവരം കിട്ടി. ഈ തമിഴ്നാട്ടിൽ, ക്ഷമിക്കണം, കർണാടകയിലും ആന്ധ്രയിലും ഇത്തരത്തിൽ 200-ഓളം CCTV ദൃശ്യങ്ങളും പോലീസ് പരിശോധിച്ചു. ഈ ഒരു സാമ്യമാണ് ഇയാളെ കണ്ടെത്താൻ ഏറെ നിർണായകമായത്. ഇയാൾ വസ്ത്രം മാറിയിരുന്നില്ല. മറ്റ് CCTVകളിൽ ഇയാളുടെ മുഖം കൃത്യമായി പതിഞ്ഞിരുന്നു. ഇതാണ് പോലീസിന് അന്വേഷണത്തിന് ഏറെ നിർണായകമായത്. ഈ ഒരു കാര്യമാണ് ഇയാളിലേക്ക് പോലീസിന് ഇയാൾ തന്നെയാണ് പ്രതി എന്ന് ഉറപ്പിക്കാനായത്. ഭാര്യ നൽകിയ മൊഴി, അതായത് ഇയാൾ വസ്ത്രം മാറാതെ 5 ദിവസം വരെ താമസിക്കും, ഭക്ഷണം കഴിക്കാതെ താമസിക്കും എന്നുള്ള നിർണായക മൊഴി പോലീസിന് സഹായകരമാകുകയായിരുന്നു. ഇതാണ് ഈ കേസിൽ നിർണായകമായതും വഴിത്തിരിവായതും. ഫിജി, ശരി. ജോസഫ് അഗസ്റ്റിൻ റിപ്പോർട്ട് ചെയ്യുന്നു. കേരള വിഷനിൽ ദൃശ്യങ്ങളാണ് കാണുന്നത്. ഇത് സംബന്ധിച്ച് 10-വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസിൽ പ്രതിയെ ഇപ്പോൾ കേരളത്തിൽ എത്തിച്ചിട്ടുണ്ട്, കാസർഗോഡ് എത്തിച്ചിട്ടുണ്ട്. അതിൻ്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. പോലീസ് തുടർ നടപടികൾ സ്വീകരിക്കുകയാണ്.